കോവിഡും ഞാനും എൻ്റെ ക്രൈസ്തവ ജീവിതവും ലോകത്തെ ആശകലം മുഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കോവിഡ് 19 എന്ന മഹാമാരി ധാരാളം സഹോദരങ്ങളെ ദൈവം തൻ്റെ പക്കലേക്ക് വിളിച്ചു. നമ്മുടെ ദേവാലയങ്ങളിൽ ബലിയർപ്പിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ സാധിക്കുന്നില്ല. എങ്കിലും നമ്മുടെ ഭവനങ്ങളിൽ ദേവാലയങ്ങളായി മാറിക്കഴിഞ്ഞു. ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും മാതാപിതാക്കളോടൊപ്പം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും ഭക്ഷിക്കുവാനും അവരോടൊപ്പം പരസ്പരം പങ്കുവയ്ക്കാനും ഉള്ള അവസരം നമുക്ക് കിട്ടി. ക്രിസ്ത്യാനിയായി ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്ന നിമിഷമാണിത്. ഏത് പ്രതിസന്ധി കാലഘട്ടമുണ്ടായാലും ക്രൈസ്തവർ മുൻനിരയിലുണ്ടാവും. ഭക്ഷണം വിളമ്പുവാനും പ്രാർത്ഥിക്കുവാനും ആരോഗ്യ പ്രവർത്തകർക്ക് താങ്ങും തണലുമാകാനും വഴിയോരങ്ങളിലും യേശുവിനെ വഹിച്ചുകൊണ്ട് ആശീർവാദങ്ങൾ നൽകുവാനും എപ്പോഴും സന്നദ്ധതയുടെ സേവന മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വൈദികരും ആത്മാരും ഉണ്ട് എന്നത് വളരെ ചാരിത്ര്യാർത്ഥ്യത്തോടെ ഞാൻ കാണുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. മാർപ്പാപ്പയുടെ അസാധാരണ അനുഗ്രഹമായ ഒർബിയത്തോബി തൻ്റെ മക്കൾക്ക് നൽകുവാൻ മനസ്സ് കാണിച്ച പിതാവിൻ്റെ സ്നേഹവും എടുത്തു പറയേണ്ട ഒന്നാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഘടകമാണ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനം. അത് ഏറ്റവും പ്രശംസനീയമായ ഒന്നാണ്. വിശുദ്ധ മത്തായി 25:35 വാക്യത്തിൽ പറയുന്നത് പോലെ, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു എന്ന വചനം സ്വാംശീകരിച്ചുകൊണ്ട് ക്രൈസ്തവ മക്കൾ ജാതിമത ഭേദമന്യ ഭക്ഷണം വിളമ്പുവാനും അശ്വരണർക്കും ആലംബഹീനർക്കും ആശ്വാസമാകുവാനും ക്രൈസ്തവ സഹോദരങ്ങൾ മുന്നോട്ട് നിൽക്കുന്നു. മാസ്കുകൾ നിർമ്മിച്ചും സന്നദ്ധ പ്രവർത്തനത്തോടുകൂടെ അവർ ഇന്ന് മുൻനിരയിലുണ്ട്. നാം ഭവനങ്ങളിലായപ്പോൾ പച്ചക്കറികൾ കൃഷി ചെയ്ത് മാലിന്യമില്ലാത്ത പച്ചക്കറികൾ ഉപയോഗിക്കുവാൻ നമുക്ക് അവസരം കിട്ടി. നമുക്കുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉള്ള മനോഭാവം ഉണ്ടായി. ഭയം വേണ്ട, പ്രാർത്ഥനയോടുകൂടെ വീട്ടുകളിലായിരിക്കാം എന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.